ప్రభునందు ప్రియులారా, జీవము గల దేవుని వాక్యములో నుండి రాజుల మొదటి గ్రంథం 2వ అధ్యాయం 5వ వచనం నుండి కొన్ని వచనాలు చదువుకుందాం. శ్రద్ధతో దేవుని వాక్యాన్ని వినాలని ప్రేమతో మనవి. బ్రదర్, వాయిస్ రావట్లేదు. ఇప్పుడు అంగిల్ ఓకే ఓకే అంగిల్ നൗ അങ്കിൾ ഓക്കെ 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 ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി രാജാക്കന്മാരുടെ 1ാം പുസ്തകം 2ാം അധ്യായം 5 മുതൽ ചില വാക്യങ്ങൾ നാം വായിക്കാം. దేవుని కృపను బట్టి దైవ గ్రంథములో నుండి కొన్ని విషయాలు మనము చదువుకుందాం. రాజుల మొదటి గ్రంథం 2వ అధ్యాయం 5వ వచనం నుండి. అయితే సేరియా కుమారుడైన యోవాబు నాకు చేసిన దానిని ఇశ్రాయేలు సేనాధిపతులకు నేరు కుమారుడైన అబ్నేరు, ఇతేరు కుమారుడైన అమాషాయును, వారిద్దరికీ అతడు చేసిన దానిని నీ వెరుగుదువు. అతడు వారిని చంపి యుద్ధ సమయమందైనట్లుగా సమాధాన కాలమందు రక్తము చిందించి దానిని తన నడికట్టు మీదను తన పాదరక్షకుల మీదను పడవేశాను. నీకు తోచినట్టు అతనికి చేయవచ్చును గాని అతని నెరసిన తల వెంట్రుకలను సమాధికి నెమ్మదిగా దిగనీయవద్దు. నేను నీ సహోదరుడైన అబ్షాలోము ముందర నుండి పారిపోగా గిలాదీయుడైన బర్జిల్లయి కుమారులు నాకు నా సహాయమునకు వచ్చిరి. నీవు వారి మీద దయ ఉంచి నీ బల యొద్ద భోజనము చేయి వారిలో వారిని చేర్చుము. మరియు బెన్యామీనీయుడైన గెరా కుమారుడును బహూరీము ఊరువాడినైన షిమి నీ యొద్దనున్నాడు. నేను మహనయీమునకు వెళ్ళుచుండగా అతడు నన్ను శపించెను. నన్ను ఎదుర్కొనుటకై అతడు యోర్దాను నది యొద్దకు దిగిరాగా యెహోవా తోడు కత్తి చేత నేను నిన్ను చంపనని ప్రమాణము చేసి తిని వాని నిర్దోషిగా ఎంచవద్దు. నీవు సుబుద్ధి గలవాడవు గనుక వాని నేమి చేయవలనో అది నీకు తెలియను. వాని నెరసిన తల వెంట్రుకలు రక్తంతో సమాధికి దిగజేయుము. తరువాత దావీదు తన పితరులతో కూడా పొంది దావీదు పట్టణమందు సమాధిలో పెట్టబడిను. చదవబడిన ఈ లేఖనాల కొరకై ప్రార్థన చేద్దాం. വായിച്ച് കേട്ട വേദഭാഗത്തിന് നാം പ്രാർത്ഥിക്കാം. పరిశుద్ధుడవైన మా దేవ, పరమందు ఆసీనుడవైన మా ప్రభువ, మీ ఘననామానికి వందనములు స్తోత్రములు చెల్లిస్తూ ఉన్నాం. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, വിശ്വസ്തനായ ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ ഘനമുള്ള നാമത്തിന് സ്തുതികളും സ്തോത്രങ്ങളും കൊണ്ടുവരുന്നു. అమూల్యమైన లేఖనాలలో నుండి వాస్తవిక సత్యాలు మాకు తేటగా బయలుపరచి మీకెంతో మహిమ ఆపాదించడానికి సిద్ధపరచుమని కోరుచు അങ്ങയുടെ വിലയേറിയ വചനത്തിൽ നിന്ന് ഞങ്ങൾക്ക് വായിച്ച വേദഭാഗത്തിൽ നിന്നും അനേക ആത്മീയ സത്യങ്ങൾ പഠിപ്പിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് యేసు క్రీస్తు నామమున వేడుచున్నాము తండ్రి. యేసు క్రీస్తువిന്റെ నామത്തിൽ കേൾക്കുന്നു പിതാവേ, ఆమేన్. ప్రభునందు ప్రియులారా, మనం చదువుకున్న దైవ లేఖనాలలో దావీదు తన మరణకాలము సమీపించినప్పుడు సొలొమోను ఎలాగున ఉండాలో, సొలొమోను పిల్లలను ఎలాగున దేవుని కొరకు పెంచాలో ఆ వివరాలన్నీ మనం విన్నాం. ദാവീദിന്റെ മരണ നാളുകളിൽ സമീപിച്ചപ്പോൾ തന്റെ മകനായ സൊലൊമോനോടുകൂടെ എങ്ങനെയെല്ലാം ഇടപെട്ടു എന്നുള്ള കാര്യങ്ങൾ നാം പഠിച്ചു വരുന്നു. తన సేవలో, తన రాజ్యములో, తన రాజరికములో ఎదురైనటువంటి పరిస్థితులు, వ్యక్తులు, వారిని గూర్చిన వివరాలు మనము చదువుకున్న ఈ సందర్భాలలో వింటున్నాం. തന്റെ രാജ്യഭാര കാലത്തിൽ തനിക്ക് അനുകൂലമായും എതിരായും ഇരുന്ന ജനങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളെ പറയുന്നത് നാം കേൾക്കുന്നു.
ఒకటి యోవాబు కోసం చెప్తా ఉన్నాడు. ഒന്നാമതായി യോവാബിനെ കുറിച്ച് പറയുന്നു. 2 అమాషా కొరకు చెప్తా ఉన్నాడు. രണ്ടാമതായി അമാശായെ കുറിച്ച് പറയുന്നു. ఇక మూడవది బర్జిల్లయి కొరకు చెప్తూ ఉన్నాడు. മൂന്നാമതായി ബർസിലയെ കുറിച്ച് പറയുന്നു. నాలుగవది షిమీ కొరకు చెప్తూ ఉన్నాడు. നാലാമതായി ശിമയിയെ കുറിച്ച് പറയുന്നു. ఇక్కడ నలుగురు వ్యక్తులను గూర్చి ఎవరిని గూర్చి ఎలాగున ఉండాలో వాటి వివరాలు చాలా తేటగా తెలియచేస్తూ ఉన్నాడు. ഈ 4 വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ ആരെ കുറിച്ച് എങ്ങനെ എന്നുള്ള കാര്യം ഓരോരുത്തരെ കുറിച്ചും പറയുന്നത് നാം കാണുന്നു. అలాగే అబ్నేరు కొరకు కూడా చెప్పినట్టుగా చూస్తాం. 5వ వచనం. 5ാം വാക്യത്തിൽ അബ്നേരെ കുറിച്ച് പറയുന്നത് നാം കാണുന്നു. 5 మంది కనపడతా ఉన్నారు. 5 പേർ ഇവിടെ ഉണ്ട്. 1 యోవాబు, 2 అబ్నేరు, 3 అమాషా, 4 బర్జిల్లై, 5 షిమి. 1 യോവാബ്, പിന്നൊന്ന് അബ്നേർ, ഇന്നൊന്ന് ബർശിലായ്, ഇന്നൊന്ന് ആശ. ശിമൈ, అమాషా, അമാശ, പിന്നെ ശിമൈ. ఈ 5 విషయములో సొలొమోను ఎలాగున ఉండాలో చాలా వివరంగా తెలియచేస్తూ ఉన్నట్లు మనము చూడగలం. ഈ 5 വ്യക്തികളോട് കൂടെ ശലോമോൻ എങ്ങനെ ഇടപെടണം എന്നുള്ള കാര്യത്തെ തന്റെ പിതാവ് പറഞ്ഞു കൊടുക്കുന്നു. మనము వీరి జీవితాల కొరకు కాదు గాని దావీదు జీవితములో నుండి ధ్యానాలు చేస్తున్నాం కాబట్టి ఎవరి విషయములో ఎలాగున ఉండాలో దావీదు అలాగున్నాడు. దాటిపోయేటప్పుడు వీరి విషయంలో ఎలా ఉండాలో సొలొమోనుకు తెలియజేస్తున్నాడు. ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ പഠിക്കുന്നില്ല എങ്കിലും ഇവരോട് കൂടെ ദാവീദ് എങ്ങനെ ഇടപെട്ടു എന്നുള്ള കാര്യവും ശലോമോൻ ഇനി ഇവരോട് കൂടെ എങ്ങനെ ഇടപെടും എന്നുള്ളതെയും പഠിപ്പിക്കുന്നു. వీరి విషయంలో అతడు వారిని చంపి యుద్ధ సమయం అందైనట్లుగా సమాధాన కాలం చిందించి దానిని తన నడికట్టు మీదను తన పాదరక్షకుల మీదను పడజేసెను. నీకు తోచినట్టు అతనికి చేయవచ్చును అన్నాడు. അവൻ തന്റെ യുദ്ധം നടക്കുന്ന കാലത്തിൽ അവൻ യുദ്ധത്തെ ചെയ്ത് രക്തത്തെ ചൊരിയിച്ചു. അതുകൊണ്ട് നീ അവനെ സമാധാനത്തോടുകൂടെ മരണത്തിൽ ഇറങ്ങുവാൻ സമ്മതിക്കരുത് എന്ന് പറയുന്നു. నెరసిన తల వెంట్రుకలను సమాధికి నెమ్మదిగా దిగనీయవద్దు అన్నాడంటే వారి విషయంలో ఎలాగన చెప్పాడో తేటగా అర్థం అవుతుంది. അവന്റെ നരയെ സമാധാനത്തോടെ പാതാളത്തിൽ ഇറങ്ങുവാൻ സമ്മതിക്കരുത് പറയുമ്പോൾ അവന്റെ കാര്യത്തിൽ എങ്ങനെ ഇരിക്കണമെന്ന് ദാവീദ് ഓർമ്മിപ്പിക്കുന്നു. ఆ తరువాత నీ సహోదరుడైన అబ్షాలోము ముందర నుండి పారిపోగా గిలాదీయుడైన బర్జిల్లయి కుమారులు నాకు సహాయమునకు వచ్చిరి లేక నా సహాయమునకు వచ్చిరి అన్నాడు. അത് മാത്രമല്ല പിന്നെ പറയുമ്പോൾ ബർസിലയെ കുറിച്ച് പറയുന്നു. അബ്സലോൻ മുൻപായി ഞാൻ ഓടിപ്പോകുമ്പോൾ ബർസിലയുടെ പുത്രന്മാർ എന്നെ ఆదరించు എന്ന് പറയുന്നു. ఇక్కడ బర్జిల్లయిని గుర్చిన విషయాన్ని చాలా తేటగా చెప్తా ఉన్నాడు. ഇവിടെ ബർസിലയെ കുറിച്ചുള്ള കാര്യത്തെയും അല്പ വിവരമായി പറയുന്നു. ఈ బర్జిల్లయి చాలా మంచి వ్యక్తి, తన కుమారులు చాలా చక్కని సహాయకారులు అనే విషయాన్ని చెప్తూ ఉన్నాడు. ഈ ബർജിലായി ഒരു നല്ല മനുഷ്യൻ, അവന്റെ മക്കളും സഹായം ചെയ്യുന്നവരായി ഇരുന്നു എന്നുള്ള കാര്യത്തെ അവർ പറയുന്നു. వారి మీద నువ్వు దయ ఉంచాలి అని కూడా చెప్తున్నాడు. അവർക്ക് നീ ദയ കാണിക്കണം എന്നുള്ള കാര്യവും അവരെ കുറിച്ച് പറയുന്നു. నీ బల్ల యొద్ద భోజనము చేయు వారిలో వారిని చేర్చుము అని కూడా చెప్పాడు. നിന്റെ മേജയിൽ ഭക്ഷണം കഴിക്കുന്നവരോട് കൂടെ അവരെ ചേർത്ത് കൊള്ളണമെന്ന് പറയുന്നു. ఇక తర్వాత బహూరీము ఊరివాడైన షిమి కోసం చెప్తా ఉన్నాడు. അത് മാത്രമല്ല പിന്നെ ശിമേയെ കുറിച്ചുള്ള വിവരങ്ങളും പറയുന്നു. నేను మహనయీముకు వెళ్తూ ఉన్నప్పుడు అతడు నాకు చేసినటువంటి పని అని 8వ వచనంలో
అతడు నన్ను శపించెను, నన్ను ఎదుర్కొనుటకై అతడు ശപിച്ചడానికి వచ్చాడు అని చెప్తున్నాడు. വീണ്ടും അവൻ പറയുമ്പോൾ മഹനീം ഊരായനായ ബഹുരീം ഊരായ ശിമയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മഹനീമിക്കിൽ പോകുന്ന വഴിയിൽ അവനെ ബഹു ദൂഷണമായി ദൂഷിച്ചു എന്നുള്ള കാര്യം അവനെ പറഞ്ഞ് ഓർപ്പിപ്പിക്കുന്നു. నిజమే. సమూయేలు 2వ గ్రంథం 16వ అధ్యాయంలో నిజంగా బలాఢ్యులందరూ ఉండగా, సైన్యమంతా ఉండగా, ప్రజలందరూ ఉండగా ఎంత దారుణంగా శపించుచూ వచ్చాడో. ശമൂവേലിന്റെ 2ാം പുസ്തകം 16ാം അധ്യായം വായിക്കുമ്പോൾ തന്റെ പടയാളികളും തന്റെ ആളുകളും തന്റെ പരിവാരത്തോട് അവൻ വരുമ്പോൾ അവനെ എങ്ങനെയെല്ലാം ശപിച്ചു എന്നുള്ള കാര്യം അവിടെ వివరമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. కనుక ప్రభునందు ప్రియులారా, విషయాన్ని సరిగా మనము అర్థం చేసుకుంటే ఘోరాతి ఘోరంగా చీపో చీపో నీవు ఏలవలనని సౌలు కుటుంబీకులను నాశనము చేసిన వాడవు, హత్య చేసిన వాడవు నీవేనని మాట్లాడాడు. ഇവൻ അന്ന് ദാവീദിനെ ദുഷിക്കുമ്പോൾ ചീപ്പോ എന്ന് പറയുന്നു. ശൗലിന്റെ ഗ്രഹത്തെ നശിപ്പിച്ചവൻ നീയല്ലയോ എന്ന് ദാവീദിനെ ദുഷിക്കുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം അന്ന് ചെയ്തു. నీవు నరహంతకుడవు, నీ మోసములో నీవు చిక్కుబడి ఉన్నావు అని రాజును శపించిన వాడుగా చూస్తున్నాం. അന്ന് ഈ രാജാവിനെ നീ നരകത്തിന് യോഗ്യൻ, നീ ദൂഷിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞ് പല വാക്കുകൾ കൊണ്ട് അവനെ ദൂഷിച്ചത് നാം ആ വാക്യങ്ങൾ വായിക്കുന്നു. దావీదు మీదికి రాళ్లు విసురుచు ధూళి ఎగరగొట్టిన వాడుగా చూస్తున్నాం. മാത്രമല്ല ദാവീദിന്റെ മേൽ കല്ലുകളെ എറിഞ്ഞ് അവരെ ദൂഷിച്ചതെ കുറിച്ചും നാം വായിക്കുന്നു. అప్పుడు అభిషేక్కి కోపం వచ్చి ఈ చచ్చిన కుక్క ఇలా మాట్లాడుతున్నాడు, సెలవిస్తే తలదేస్తానన్నాడు. గాని దావీదు ఆ విధంగా അപ്പോൾ ഈ ചത്ത നായ് ദാവീദിനെ ദുഷിക്കുക എന്ന് പറഞ്ഞ് അവനെ കൊന്നുകളയട്ടെ എന്ന് ചോദിക്കുമ്പോൾ దావీదు సమ్మతిക്കുന്നില്ല. కాబట్టి ప్రభునందు ప్రియులారా, దైవ లేఖనంలో వ్రాయబడిన వాస్తవికతను మనము తేటగా గమనించాలి. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനത്തിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളെ വ്യക്തമായി നാം മനസ്സിലാക്കണം. అప్పటికి కూడా యెహోవా నా శ్రమను లక్ష్యపెట్టునేమో, వాడు పలికిన శాపమునకు బదులుగా యెహోవా నాకు మేలు చేయునేమో అన్నాడే గాని శిక్ష విధించలేదు. അന്ന് ഇത്രയും അവനെ കഠിനമായി എതിർത്തപ്പോഴും കർത്താവ് അവനെ ശപിക്കട്ടെ, അവന്റെ കാര്യത്തിൽ ഇടപെടട്ടെ എന്ന് പറഞ്ഞതല്ലാതെ അവനെ ശിക്ഷിച്ചില്ല. ఆయనను ఆ షిమీని శిక్షించక క్షమించి విడిచిపెట్టినట్లుగా చూస్తాం. അന്ന് ദാവീദ് ശിമെയെ ശിക്ഷിക്കാതെ ക്ഷമിച്ചു വിട്ടത് നാം കാണുന്നു. ఒకానొక దినాన 19వ అధ్యాయం సమూయేలు 2వ గ్రంథం 16వ వచనంలో, ശമൂവേൽ 2ാം പുസ്തകം 18ാം അധ്യായത്തിന്റെ 16ാം വാക്യം വായിക്കുമ്പോൾ, ఈ షిమి త్వరపడి రాజైన దావీదును ఎదుర్కొనుటకై యోధా వారితో కూడా వచ్చినట్లు చూస్తాం. അവനെ പിൻപറ്റി വരുന്ന യൂദ ജനങ്ങൾ തുടർന്ന് വരുന്നതും നാം കാണുന്നു. യഹൂദ ജനങ്ങൾ വരുന്നതും കാണുന്നു. అతని యొద్ద 1000 మంది బెన్యామీనీలు ఉన్నట్టుగా కూడా చూస్తాం. അവരോട് കൂടെ ബെന്യാമീൻ ഗോത്രത്തിലുള്ള ജനങ്ങളും ഇരിക്കുന്നതെ കാണുന്നു. అతడు వచ్చి 18వ వచనంలో, రాజు యోర్దాను దాటిపోగానే అతనికి సాష్టాంగ పడినట్లుగా చూస్తాం. 18ാം വാക്യത്തിൽ വായിക്കുമ്പോൾ രാജ യോർദാനെ കടന്നു പോകുമ്പോൾ അവർ സാഷ്ടാംഗമായി വീഴുന്ന് നമസ്കരിച്ചതെ കുറിച്ച് വായിക്കുന്നു. నేను పాపము చేసి తిని అని నాకు తెలిసినది అని అతడు ఒప్పుకున్నట్టు 20వ వచనంలో చూస్తాం. ഞാൻ പാപം ചെയ്തു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്നുള്ള കാര്യത്തെ 20ാം വാക്യത്തിൽ പറയുന്നു. అప్పుడు దావీదు 23వ వచనం, నీకు మరణశిక్ష విధింపనని సిమీతో సెలవిచ్చినట్లు చూస్తాం. നിനക്ക് മരണശിക്ഷ തരികയില്ല എന്ന് അവനോട് കൂടെ അന്ന് പറഞ്ഞത് 23ാം വാക്യത്തിലും വായിക്കുന്നു. ప్రియులారా, మనం ఆలోచన చేసినట్లయితే ఇక్కడ తేటగా దావీదు దేవుని పోలిక కలిగిన వాడుగా,
ఎంతమంది ఎన్ని దూషించినా మౌనంగా ఉన్నవాడుగా చూస్తాం. ദാവീദ് ദൈവത്തിന് കർത്താവിന് സാദൃശ്യമായി കാണുന്നു. എത്രയോ ജനങ്ങൾ ദുഷിച്ചപ്പോഴും അവൻ മൗനം നമ്മുടെ വായിക്കുന്നു. క్షమించి దాటి వెళ్ళిపోయిన వాడుగా చూస్తాం. അവൻ ക്ഷമിച്ച് കടന്നു പോകുന്ന ഒരു വ്യക്തിയായി നമ്മൾ അവനെ കുറിച്ച് വായിക്കുന്നു. ఆ తర్వాత అదే షిమి రియలైజ్ అయ్యి దావీదును ఎదుర్కొని సాష్టాంగ పడినట్లు చూస్తాం. അത് കഴിഞ്ഞിട്ട് അതേ ഷിമി വീണ്ടും കർത്താവിന്റെ ദാവീദിന് മുൻപായി സാഷ്ടാംഗമായി വീണ്ടും നമസ്കരിക്കുന്നതിനെ കുറിച്ച് വായിക്കുന്നു. నేను చేసిన ద్రోహము నా మీద మోపకము అని పశ్చాత్తాపపడినట్లుగా చూస్తాం. ഞാൻ ചെയ്ത ദ്രോഹത്തിന് എന്റെ മേൽ ക്ഷമിക്കണമേ എന്നെ മനസ്സലിയണമേ എന്ന് പറയുന്നു. నేను మూర్ఖించి చేసిన దోషమును జ్ఞాపకం ఉంచుకొనకు అన్నాడు 19లో. 19 വാക്യത്തിൽ പറയുന്നു, ഞാൻ ദ്രോഹം ചെയ്തదే അങ്ങേ ഓർക്കരുതേ എന്ന് പറയുന്നു. మనసులో కూడా పెట్టుకోవద్దు అని చెప్పాడు. മനസ്സിലും വയ്ക്കുവാൻ പാടില്ല എന്ന് പറയുന്നു. అందువల్ల దావీదు ఈ షిమీని ఇతడు మరణశిక్షకు పాత్రుడు కాడు అని నీకు మరణశిక్ష విధింపనని షిమీతో చెప్పినట్లుగా చూస్తున్నాం. പിന്നെ ദാവീദ് ശിമിയോട് പറയുന്നു, നിനക്ക് മരണശിക്ഷ കിട്ടുകയില്ല എന്ന് അവനോട് പറയുന്നു. ఈ షిమీకి ఒక షరతు కూడా పెట్టాడు. ഈ ശിമിക്ക് ഇന്നൊരു ആജ്ഞയും കൊടുക്കുന്നു. నీవు నా దగ్గర ఉండి నాకు అనుకూలంగా ఉన్నట్లయితే నీ జీవితం బాగుంటుంది అన్నట్టుగా మనము చూడొచ్చు. క్షమాభిక్షలో ఉన్న అర్థం అది. നീ എന്നോട് കൂടെ ഇരിക്കുന്നെങ്കിൽ നിനക്ക് ഞാൻ ക്ഷമ തന്ന് നിന്നെ എന്നോട് കൂടെ ഇരുത്തുമെന്നുള്ള വാക്കുകളും ദാവീദ് പറയുന്നു. అయితే ఇప్పుడు దాటిపోయే ముందు చాలా తేటగా అయ్యా వాని విషయంలో ఒక కన్ను వేసి ఉంచు అన్నట్టుగా చెప్తున్నాడు. അവൻ മരിക്കുന്ന മുൻപായി പറയുന്നു, ഇവന്റെ കാര്യത്തിൽ ഒരു കണ്ണ് ഇരിക്കണമെന്നുള്ള കാര്യം വളരെ വ്യക്തമായി പറയുന്നു. అతడు దావీదుకు సమీపంగానే ఒక ఇల్లు కట్టుకున్నట్లుగా లేక సొలొమోనుకు సమీపంగానే ఇల్లు కట్టుకున్నట్లుగా నది దాటకుండా, నది దాటి వెళితే చచ్చిపోతావు, నువ్వు దాటి ఎప్పుడు వెళ్ళక ఇక్కడే పడి ఉండమని చెప్పినట్లుగా కూడా చూస్తాం. അവൻ സലോമോന്റെ ഭവനത്തിന്റെ അടുത്ത് ഒരു ഭവനം പണിഞ്ഞ് അവനോട് കൂടെ ഇരിക്കണം. അതിനെ കടന്നു പോകരുത്, പോകിയാൽ അവൻ മരിച്ചു പോകും എന്നുള്ള കാര്യത്തെ അവനോട് പറയുന്നു. అతడు ఒకనొక దినాన దాటి వెళ్ళడం మూలాన అతన్ని పిలిపించి ఏం చేశాడో చెప్పాడు. రాజుల మొదటి గ్రంథం 2వ అధ్యాయం 36, 37 వచనాలు. രാജാക്കന്മാരുടെ 1-ാം പുസ്തകം 2-ാം അധ്യായം 36, 37 വാക്യങ്ങളിൽ അവൻ അവനോട് കൂടി പറഞ്ഞ വാക്കുകളെ നമ്മുടെ വായിക്കുന്നു. తరువాత రాజు షిమీని పిలువనంపించి అతనికి ఈ మాట సెలవిచ్చెను, నీవు యెరూషలేములో ఇల్లు కట్టించుకొని బయట ఎక్కడికైనను వెళ్ళక అందులో కాపురముండుము. నీవు ఏ దినమున బయలుదేరి కిద్రోను ఏరువాగు దాటుదువో ఆ దినమున నీవు చచ్చుట నిశ్చయమని రూఢిగా తెలుసుకొనుము. నీ ప్రాణమునకు నీవే ఉత్తరవాదివి అని చెప్పాడు సొలొమోను షిమీకి. പിന്നെ രാജാവ് ആളയച്ചു ശിമെയിയെ വരുത്തി അവനോട്, നീ യെരൂശലേമിൽ നിന്ന് ഒരു വീട് നിനക്ക് പണിഞ്ഞ് പാർത്തുകൊള്ളുക, അവിടെ നിന്ന് പുറത്തെങ്ങയും പോകരുത്, നീ പോകുന്ന നാളിൽ തീർച്ചയായും നീ മരിക്കും, നിന്റെ ജീവന് നീ തന്നെ ഉത്തരവാദി എന്ന് പറയുന്നത് നാം കാണുന്നു. 3 సంవత్సరాలైన తరువాత ఈ షిమి గాడిదకు గంత గట్టి గాతులోని ఆకీషు నొద్దకు పోయాడనే విషయాన్ని మనం చూస్తాం. 3 വർഷം കഴിഞ്ഞപ്പോൾ ദാവീദ് ഇവിടെ നിന്ന് ശിമെയി ഇവിടെ നിന്ന് പുറപ്പെട്ടു പോയതെ കുറിച്ച് നമ്മുടെ വായിക്കുന്നു. అతనిని పిలిపించి ఏం చేశాడో 46వ వచనంలో చూస్తాం. 46-ാം വാക്യം വായിക്കുമ്പോൾ അവനെ വിളിച്ച് അവൻ എന്ത് ചെയ്തു എന്നുള്ളത് നാം ഇവിടെ കാണുന്നു. బెనాయాకు సెలవిచ్చినప్పుడు బెనాయా ఈ షిమి మీద పడి చంపినట్లుగా చూస్తున్నాం. ബെനയാവുക്ക് ആജ്ഞ കൊടുത്തപ്പോൾ ബെനയ അവന്മേൽ വീണ് അവനെ
കൊന്നുകളഞ്ഞു എന്ന് നാം വായിക്കുന്നു. కనుక దేవుడిచ్చిన అవకాశాన్ని ఎవరైనా సద్వినియోగం చేసుకోవాలి. అది గాని సద్వినియోగం చేసుకోకపోతే కలిగే నష్టాన్ని గురించిన వివరాన్ని చాలా తేటగా చెప్పినట్లుగా చూస్తున్నాం. അതുകൊണ്ട് ആരായാലും കർത്താവ് നൽകുന്ന അവസരങ്ങളെ ശരിയായി ഉപയോഗിക്കണം. തെറ്റായി ഉപയോഗിച്ചാൽ അതിന്റെ നഷ്ടങ്ങളെ നമ്മുടെ കാണുന്നു. కనుక ప్రభునందు ప్రియులారా, వాస్తవిక సత్యాలు ఒక్కొక్కరు గుర్తించండి. షిమీ జీవితం అలాగున నాశనమైంది, నష్టం జరిగింది. അതുകൊണ്ട് ദൈവമക്കളായ നാം ഇവരുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് അതിന് പ്രകാരമായി ജീവിക്കണം. അല്ലെ അവരുടെ ജീവിതം നഷ്ടമായി പോയതുപോലെ ആകുവാൻ പാടില്ല. కానీ బర్జిల్లయి విషయములో, అతని కుమారుల విషయములో ఓ మంచి మాట దావీదు చెప్పినట్లుగా చూస్తున్నాం. എന്നാൽ ബർശിലയുടെ ജീവിതത്തെ കുറിച്ചും അവന്റെ മക്കളുടെ ജീവിതത്തെ കുറിച്ചും നല്ല വാക്കുകളെ ദാവീദ് പറയുന്നു. ఎందుకు ఈ చక్కని మాట చెప్పాల్సి వచ్చింది అనంటే, అతడు చేసినటువంటి మేలు అలాంటిది. എന്തുകൊണ്ട് അവരുടെ ജീവിതത്തെ കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നതല്ല, അവർ ചെയ്ത നന്മ അത്രയ്ക്ക് അധികമായിരുന്നു എന്നുള്ളതാണ്. సమూయేలు 2వ గ్రంథం 19వ అధ్యాయం 31వ వచనము నుండి మనము చూస్తాం. 2ാം പുസ്തകം 18ാം അധ്യായം 31ാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, గిలాదీయుడగు బర్జిల్లై రోగేలీము నుండి యోర్దాను అద్దరికి వచ్చి రాజుతో కూడా నది దాటెను. second Samuel 8 chapter 31. 1831 1931 Okay. Uncle, please continue, Uncle. 32లో బర్జిల్లై 80 సంవత్సరముల వయసు కలిగి బహు ముసలివాడై ఉండెను. అతడు అధిక ఐశ్వర్యవంతుడు గనుక రాజు మహనయీములో నుండగా అతనికి భోజన పదార్థములను పంపించుచూ వచ్చాడు. ഇവിടെ നാം വായിക്കുമ്പോൾ ഈ ബർശില എന്ന വ്യക്തി അവൻ 80 വയസ്സുള്ളവനായിരുന്നു. അവൻ രാജാവൻ മകനാമേൽ പാർത്തപ്പോൾ അവൻ ഭക്ഷണ ആഹാരങ്ങൾ അയച്ചു കൊടുത്ത് അവൻ മകനാമേൽ അയച്ചു എന്ന് വായിച്ചു. അവൻ വലിയ വ്യക്തിയായിരുന്നു. చూడండి, బర్జిల్లైలో ఉన్న గొప్ప గుణం ఏమిటంటే, ఇతరులకు సహాయము చేసే గొప్ప గుణం ఉన్నది ఆయనకి. ബർശിലയുടെ ജീവിതത്തിൽ കാണുന്ന ഒരു നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ മറ്റവർക്ക് സഹായം ചെയ്യുന്ന ഒരു അനുഭവം അവനിടത്തിൽ നാം കാണുന്നു. యెరూషలేములో నా యొద్ద నిన్ను నిలిపి పోషించెదను, నీవు నాతో కూడా నది దాటవలెను రాజు బర్జిల్లతో సెలవీయగా, బర్జిల్లై రాజుతో పాటు బయలుదేరిన వాడుగా చూస్తాం. യെരൂശലേമിൽ നിന്നെ ഞാൻ കൊള്ളാമെന്ന് പറയുമ്പോൾ അവൻ രാജാവോട് കൂടി പറയുന്ന ఇక్కడ మనం వారిద్దరి మధ్య ఉన్న సంభాషణ క్రింది వచనాలలో మనము చూస్తాం. ഇവർ രണ്ടുപേരും മാറി മാറി സംസാരിക്കുന്ന വാക്കുകളെ തുടർന്നുള്ള വചനങ്ങൾ നാം കാണുന്നു. 39వ వచనములో, జనులందరూ రాజును నది యువతలకు రాగా రాజు బర్జిల్లైని ముద్దు పెట్టుకుని దీవించెను. తరువాత బర్జిల్లై తన స్థలమునకు వెళ్ళిపోయెను. പിന്നെ സകല ജനമും യോർദാൻ കടന്നു. രാജാവ് യോർദാൻ കടന്ന ശേഷം ബർശിലയിനെ ചുംബിച്ച് ചെയ്ത് അനുഗ്രഹിച്ചു. അവൻ തന്റെ സ്ഥലത്തിലേക്ക് മടങ്ങിപ്പോയി. 39ാം വാക്യത്തിൽ നാം വായിക്കുന്നു. అయితే అతని విషయములో జాగ్రత్త కలిగి ఉండాలి. അവന്റെ సహాయం చేయాలి, అతని కుమారులకు సహాయం చేయాలని ఈ 2వ అధ్యాయం రాజుల గ్రంథంలో మనం చదువుకున్నాం. അതുകൊണ്ട് ഇവന്റെ കാര്യത്തിലും ഇവന്റെ മക്കളുടെ കാര്യത്തിലും സഹായം ചെയ്യണമെന്നുള്ള കാര്യം രാജാക്കന്മാർ 2ാം പുസ്തകം 2ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. కాబట్టి బర్జిల్లై మంచి వ్యక్తి. ఆయన రావాలనుకున్నా, ఈయన రమ్మన్నా, ఆయన రావాలనుకున్నా వయసును బట్టి అక్కడున్న పరిస్థితులు మనము ఆలోచన చేసుకోవాలి. ഈ ബർജില എന്ന് പറയുന്ന വ്യക്തി അവനെ വിളിക്കുന്നു. അവൻ നല്ല വ്യക്തി, വാ എന്ന് പറയുമ്പോൾ വരുന്നു. രാജാവിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് അവനെ കുറിച്ച് ഇപ്രകാരം അവൻ രേഖപ്പെടുത്തുന്നു. కనుక ఏది ఏమైనా దేవుని వాక్యములో వ్రాయబడినట్లు బర్జిల్లై మంచివాడుగా ఉన్నాడు. మిగిలిన వారి సంగతులు అంత మంచి సాక్ష్యం వారికి లేదు. എന്തായാലും ബർശിലയെ കുറിച്ച് വായിക്കുമ്പോൾ അവൻ നല്ല വ്യക്തി, അവനെ കുറിച്ച് നല്ല സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു.
മീതിയുള്ളവരെ കുറിച്ച് ഇതുപോലെ നല്ല സാക്ഷ്യങ്ങൾ നാം കാണുന്നില്ല. ఇంకా ప్రభు పిల్లలమైన మనం మన పరలోకపు తండ్రి చేత మంచి సాక్ష్యము కలిగిన వారంగా ఉండాలి. రేపు ఆయన విందుశాలలో మనకు భోజనం ఏర్పాటు చేయాలి. ఆయన బల్లలో మనము పాలివారం అయ్యేటట్లు సిద్ధపడాలి. അതുകൊണ്ട് കർത്താവിന്റെ മക്കളായ നാം കർത്താവിന് മുൻപായി നല്ലവരായി ഇരിക്കണം. കർത്താവിന്റെ ഭക്ഷണശാലയിൽ ഭോജനശാലയിൽ അവനോടുകൂടി ഭക്ഷിക്കുന്നവരായിരിക്കണം. മാത്രമല്ല നമ്മെ കുറിച്ച് നല്ല സാക്ഷ്യം പറയുന്നവരായും നാം കാണപ്പെടണം. ఇట్టి సత్యాన్ని మనం ఎరిగి ప్రభువుకెంతో మహిమ తేవలసిన వారమై ఉన్నాం. ഇതുപോലുള്ള സത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിന് എത്രയോ മഹത്വം കൊണ്ടുവരുന്നവരായി ജീവിക്കാൻ നാം കടമപ്പെട്ടിരിക്കുന്നു. కనుక ప్రభునందు ప్రియులారా, మన జీవితములో ఎందరో తారసపడతారు, ఎందరో ఎదురవుతారు. వారి విషయములో మనం ఎంతవరకు జాగ్రత్తగా ఉండాలో ఆ జాగ్రత్త దావీదు కలిగి, దావీదు ఎరిగి తన కుమారుడైన సొలొమోను కూడా ఇట్టి సత్యాన్ని తెలియజేస్తున్నాడు. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമുക്ക് അനുകൂലമായും പ്രതികൂലമായുമുള്ള ജനങ്ങൾ വരുമ്പോൾ അവരെ കുറിച്ച് വിവരങ്ങളെ അറിഞ്ഞുകൊണ്ട് ദാവീദ് ശലോമോനോട് പറഞ്ഞതുപോലെ നാം മറ്റുള്ളവരോട് അറിയിക്കേണ്ടതും ആവശ്യമായിരിക്കുന്നു. దావీదు దాటిపోయే ముందు చెడ్డవాళ్ల కొరకు చెప్పాడు, మంచి వాళ్ళ కొరకు చెప్పాడు. ദാവീദ് തന്റെ മരണത്തെ കാണുന്നതിന് മുൻപായി കെട്ടവരെ കുറിച്ചും പറയുന്നു, നല്ലവരെ കുറിച്ചും പറയുന്നു. చెడ్డవారి విషయంలో ఎలా ఉండాలో, మంచి వారి విషయంలో ఎలా ఉండాలో ఆ నిర్ణయం కూడా చెప్పాడు. കെട്ട മനുഷ്യരെ കുറിച്ചുള്ള കാര്യങ്ങളെ പറയുന്നു, നല്ലവരെ കുറിച്ച് പറയുന്നു, കെട്ടവരുടെ കാര്യങ്ങൾ എങ്ങനെ ഇരിക്കണമെന്ന കാര്യം അവനെ പഠിപ്പിക്കുന്നു. ఇలాగున దావీదు తన కుమారుడికి చెబితే, క్రీస్తు యేసునందు విశ్వాసం ఉంచిన మనం ఆయన పిల్లలం గనుక ఈ లోకములో మనం ఎలాగూ జీవించాలో కూడా చాలా తేటగా వివరంగా చెబుతూ ఉన్నారు. ദാവീദ് പറഞ്ഞതുപോലെ കർത്താവും നമ്മോട് പറയുന്നു, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം എങ്ങനെ ജീവിക്കണം, ദുഷ്ടന്മാരും కనుక మనము విషయాన్ని ఎరిగిన వారమై దేవునికి మహిమకరంగా జీవించే వారముగా ఉండాలని ప్రభుపక్షంగా ప్రేమతో మనవి చేస్తున్నాం. ഇപ്രകാരമുള്ള ജനങ്ങൾ ലോകത്തിൽ ഇരിക്കുന്നത് മുഖാന്തരം നാം ഇവരുടെ ഇടയിൽ എങ്ങനെ ഇരിക്കണമെന്ന ఒక్క കാര്യം మాటలో చెప్పాలంటే దావీదు జాగ్రత్త పడ్డాడు, జాగ్రత్త చెప్పాడు. ഒറ്റ വാക്കിൽ പറയണമെങ്കിൽ ദാവീദ് జాగ్రత్తയായിരുന്നു, మற்றవർക്ക് జాగ్రత్త പറഞ്ഞു കൊടുത്തു. కనుక ప్రతి ఒక్కరు కూడా ప్రతి విషయంలో ఎంతో జాగ్రత్త కలిగిన వారై, దేవునికి మహిమకరమైన వారై, ఆయన చిత్తమును ఎరిగిన వారై ఆయన కొరకు నమ్మకంగా జీవించాలి. അതുകൊണ്ട് നാം ഏവരും കർത്താവിന്റെ ഹിതം മനസ്സിലാക്കിയവരായി, കർത്താവിന് വിശ്വസ്തമുള്ളവരായി, കർത്താവിനായി ജീവിക്കുന്നവരായി കാണപ്പെടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. అలాగున ప్రతి ఒక్కరం ప్రభువుకు నమ్మకంగా మహిమకరంగా జీవిద్దాం, ఆయన చిత్తాన్ని నెరవేర్చుదాం, ఆయనకు వెళ్ళవలసిన ప్రభావాన్ని ఆపాదిద్దాం. അങ്ങനെ അതുപോലെ നാം ജീവിക്കാം, കർത്താവിന് വരുന്ന മഹത്വത്തെ കൊണ്ടുവരാം, കർത്താവിന്റെ ഹിതപ്രകാരം ജീവിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ప్రార్థన చేసుకుందాం. പ്രാർത്ഥിക്കാം. పరిశుద్ధుడవైన మా తండ్రి, మీ ఘననామానికి స్తోత్రములు స్తుతులు చెల్లిస్తూ ఉన్నాము. ഞങ്ങളുടെ കർത്താവ് അങ്ങയുടെ വിലയേറിയ നാമത്തിൽ സ്തുതികളും സ്തോത്രങ്ങളും കൊണ്ടുവരുന്നു. దావీదు అవసాన కాలములో వ్యక్తులను గూర్చిన సంగతి తన కుమారుడైన సొలొమోనుకు ఎంతో తేటగా వివరించినట్లు చూస్తున్నాం. ദാവീദിന്റെ അവസാന കാലത്തിൽ ജനങ്ങളെ കുറിച്ചുള്ള കാര്യം മകനോടുകൂടെ പറഞ്ഞു കൊടുക്കുന്നു. కుటుంబము కొరకు చెప్పారు, వెలుపల వారి కొరకు చెప్పాడు. మా ప్రభువా, మీరు కూడా అన్ని విషయాల్లో మాకు బోధిస్తూ ఉన్నందుకై స్తుతిస్తూ, നല്ലവരെ കുറിച്ച് പറയുന്നു, ప్రతి విషయంలో మేమెంతో జాగ్రత్తగా ఉండడానికి మమ్మల్ని సిద్ధపరచమని ప్రార్థన చేస్తూ, എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് മഹത്വം കൊണ്ടുവരുന്ന ജീവിക്കാൻ మా ప్రభు అయిన యేసు క్రీస్తు నామమున వేడుచూ ఉన్నాము తండ్రి. കർത്താവ് യേശു നാമത്തിൽ കേൾക്കുന്ന പിതാവേ, ఆమేన్. ప్రభునందు ప్రియులారా, దావీదు ఆయన అందించిన సంగతి
జాగ్రత్తగా ఎరిగి దేవునికి మహిమకరంగా జీవిద్దాం. థ్యాంక్ యూ. అందరికీ వందనాలు.